നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും, വരില്ലേ? വരും. കോട്ടയം കുഞ്ഞച്ചൻ എന്ന ഹാസ്യ സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച കോണായിൽ കൊച്ചാപ്പിയുടെ ഡയലോഗായിരുന്നു അത്. മോഹൻലാൽ വരുമോ വരില്ലേ. പിന്നീട് മറ്റൊരു പടത്തിൽ മഞ്ജു വാര്യരിലൂടെ ആ തമാശ വാചകം കൂടുതൽ പേരെടുത്തു. കോട്ടയത്തുകാരുടെ കുഞ്ഞുഞ്ഞായ ഉമ്മൻചാണ്ടി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നെന്ന അത്ഭുത വാർത്ത അറിയിച്ചതിനെ തുടർന്ന് ദിവസങ്ങളോളം രാഷ്ട്രീയ കേരളത്തിൽ നിറഞ്ഞു നിന്ന ചോദ്യം സമാനമായിരുന്നു: രാഹുൽ വരുമോ വരില്ലേ? കേരളത്തെ അമ്പരപ്പിച്ചു, യു ഡി എഫിനെ ആഹ്ലാദിപ്പിച്ചു, ഇടതുപക്ഷത്തെ ഞെട്ടിച്ചു. പക്ഷെ ദിവസങ്ങളല്ല, ആഴ്ചകൾ പിന്നിട്ടിട്ടും രാഹുലിൽ നിന്നോ എ ഐ സി സിയിൽ നിന്നോ യാതൊരു സ്ഥിരീകരണവും കിട്ടിയില്ല. ശ്രീരാമന്റെ സ്പർശത്താൽ മോക്ഷം കാത്തുകിടക്കുന്ന ശിലയായ അഹല്യയെപ്പോലെ വയനാട് രാഹുലിനെ കാത്തിരിക്കുന്നുവെന്ന് ദിവസങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ എ കെ ആന്റണി ദില്ലിയിൽ പ്രഖ്യാപിച്ചു: വരും, രാഹുൽ വരും, രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കും. Very happy to inform you that Rahul Gandhi will contest from Wayanad parliamentary constituency from Kerala. While selecting Wayanad, there are many considerations. One of the major considerations was, since the request was mainly from Karnataka, Kerala and Tamil Nadu, Wayanad will suit this more than any other seat, because Wayanad, even though it is in Kerala, is a tri-junction. ആയിരത്തി തൊള്ളായിരത്തി 1967 നിയോജക മണ്ഡലം രൂപീകരിക്കപ്പെട്ട ശേഷം 1980 സഞ്ജയ് ഗാന്ധി മുതൽ അമേതി നെഹ്റു കുടുംബത്തിന്റെ പാർലമെന്ററി സ്വപ്നഭൂമിയാണ്. आपको क्या दिया? बहुत कुछ दिया, कुछ लिया भी नहीं. हम सबसे अब उनके रहते हैं, मैं सबका सुख बहुत था. अब मोदी के रहे सबका कौन सुख मिला? खेती बाड़ी चड्डा वाता है, गोरु बछरू परेशान करे, यहाँ रात दिन पब्लिक सोवत नहीं है. आप पारंपरिकते अमेदीले भूरिपक्षवും സ്നേഹിക്കുന്നു. 15 വർഷം ഹിന്ദി ഹൃദയഭൂമിയിൽ അമേദിയെ പ്രതിനിധീകരിച്ച രാഹുൽ മലയാളത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് നീങ്ങുകയാണ്. രാഹുലിന്റെ വരവ് വയനാട്ടിൽ മാത്രമല്ല, കേരളമാകെ തങ്ങൾക്ക് അനുകൂലമായ തരംഗം സൃഷ്ടിക്കുമെന്നാണ് യു ഡി എഫിന്റെ വിശ്വാസം. അങ്കലാപ്പിലായെങ്കിലും സി പി എമ്മിന്റെ പ്രതികരണം അപായത്തിലായ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ബി ജെ പിക്കെതിരെയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും പൂച്ചു പുറത്തായെന്നായിരുന്നു. മാത്രമല്ല, ഇതോടെ കോൺഗ്രസുമായി ഉള്ളതോ ഉണ്ടാകാവുന്നതോ ആയ സകല ബന്ധവും ഉപേക്ഷിക്കുമെന്ന് അവർ കടുത്ത ഭീഷണി മുഴക്കി. ബി ജെ പിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ അധ്യക്ഷനായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തന്നെ ബി ജെ പിക്ക് പകരം അവർ ഏറ്റവും ദുർബലമായ കേരളത്തിലെത്തി ഇടതുപക്ഷത്തെ നേരിടുമ്പോൾ ആ യുദ്ധത്തിന്റെ ലക്ഷ്യവും ആത്മാർത്ഥതയും ചോദ്യം ചെയ്യപ്പെടാം. We are ready to fight, but it will give a bad signal that he is going all the way from Amethi up to Wayanad for more safer seat and all that. That means he is not safe in Amethi. Adhe samayam ellavarum nilanilpinai porudumbol idathupakshathinte seat urappikkan congressin etra mathram baadhyatha enna avarude maruchodyavum aprasaktamalla. പരാജയ ഭീതിയാണ് രാഹുലിനെ കേരളത്തിലേക്ക് ഓടിച്ചതെന്ന ബി ജെ പിയുടെ പരിഹാസത്തിലും കഴമ്പുണ്ട്. അമേഠിയിൽ നില പരിങ്ങലിലായതുകൊണ്ട് തന്നെയാണ് മുമ്പ് സോണിയാഗാന്ധിയെ കർണാടകത്തിലെ ബെല്ലാരിയിലും അമ്മൂമ്മ ഇന്ദിരാഗാന്ധിയെ ആന്ധ്രാപ്രദേശിലെ മേടക്കിലും മത്സരിപ്പിച്ചത്.
കുടുംബമണ്ഡലമായ അമേഠിയിൽ 2004 രാഹുൽ ആദ്യം തോൽപ്പിച്ചത് ബഹുജൻ സമാജിന്റെ പ്രാദേശിക നേതാവിനെയാണ്. കിട്ടിയ വോട്ട് 70%, ഭൂരിപക്ഷം 370,000 പരം. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് കിട്ടിയില്ല. 2014 സ്ഥിതി മാറി. ബി ജെ പിയുടെ താരം സ്മൃതി ഇറാനിയായിരുന്നു എതിരാളി. അന്ന് രാഹുലിന്റെ ഭൂരിപക്ഷം ഇടിഞ്ഞെത്തിയത് 100,000 പരം വരെ. यही स्थल, यही अमेठी, राष्ट्र को अमेठी ने एक संदेश दिया, अमेठी है तैयार, अब की बार मोदी सरकार. ഇക്കുറി വീണ്ടും സ്മൃതി തന്നെ രാഹുലിനെ നേരിടാൻ മൈതാനത്തിൽ ഇറങ്ങിയത് വലിയ തയ്യാറെടുപ്പോടെയാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി, ബഹുജൻ സമാജ് മുന്നണിയിൽ കോൺഗ്രസ് ഇല്ലെങ്കിലും അമേഠിയിൽ അവർ രാഹുലിനെതിരെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നില്ല. अमेठी एक उत्तम उदाहरण है हमारे सबका साथ सबका विकास के मंत्र का. और जब हम सबका साथ सबका विकास की बात करते हैं तो मैं तब भी कहता था, आज भी कहता हूं, जिन्होंने हमें वोट दिया वो भी हमारे हैं, जिन्होंने वोट नहीं दिया वो भी हमारे हैं. अमेठी के मेरे भाई और बहनों, अब आज इतने वर्षों के इंतजार के बाद अमेठी की ऑर्डिनेंस फैक्ट्री में दुनिया की सबसे आधुनिक राइफलों में से एक का निर्माण शुरू होने जा रहा है. രാഹുലിനെ സംബന്ധിച്ച് ഇക്കുറി അമേഠി കൈച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ്. ആ അവസ്ഥ മറികടക്കുക എന്ന ലക്ഷ്യവും ശങ്കകളെല്ലാം വെടിഞ്ഞ് വയനാടിനെ വരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലുണ്ടാകാം. മോദി ഭരിക്കുന്ന ഇന്ത്യയിലെ ഇന്നത്തെ ദേശീയ സാഹചര്യത്തിൽ തെക്കേന്ത്യയിൽ കൂടി മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളൊരു ശക്തമായ സമ്മർദ്ദം വരുമ്പോൾ ആ സമ്മർദ്ദം നിരാകരിക്കില്ലെന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഉറപ്പായിരുന്നു അവസാനം ജനവികാരം, കോൺഗ്രസ്സുകാരുടെ വികാരം, കൂടെയുള്ള പാർട്ടികളുടെ വികാരം രാഹുൽ ഗാന്ധി അവസാനം അംഗീകരിക്കുന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പശ്ചിമബംഗാളിലെ നീക്കുപോക്കുകളെക്കുറിച്ച് തിരിച്ചും മറിച്ചും പറയേണ്ടി വരുന്ന കേരളത്തിലെ CPMന് കോൺഗ്രസിനെതിരെ കടുത്ത നിലപാടെടുക്കാൻ കൂടി രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സഹായകമായി തീർന്നു. മുഖ്യശത്രുവിനെതിരെ കോൺഗ്രസുമായി കൈകോർക്കാമെന്ന പ്രത്യക്ഷ നിലപാടുള്ള സീതാറാം യെച്ചൂരിയെ പ്രതിരോധത്തിലാക്കിയ സന്ദർഭം CPM കേരള ഘടകത്തെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പരാജയഭീതിയിലാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് ഒളിച്ചോടിയതെന്ന BJP അധ്യക്ഷന്റെ അഭിപ്രായം തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ നാവിലൂടെയും പുറത്തു വന്നതെന്നത് കൗതുകകരമാണ്. അമേഠി സ്ഥിരമായി ജയിച്ചു വരുന്നൊരു മണ്ഡലം പരാജയപ്പെടുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് സ്വന്തം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാതെ മറ്റൊരു സംസ്ഥാനത്തെ മണ്ഡലത്തിലേക്ക് വരിക എന്നുള്ളത് കോൺഗ്രസിന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും അമേഠി പോലും കിട്ടാൻ പോകുന്നില്ല എന്ന സന്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്വന്തം സീറ്റ് പോലും ആത്മവിശ്വാസമില്ലാത്ത രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് BJPക്കെതിരായിട്ട് ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കുക? കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി ഇടതുപക്ഷ മുന്നണിയുടെ വിജയ സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉയർത്തുന്ന മുദ്രാവാക്യവും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടവുമായി കടലും കടലാടിയും പോലെയുള്ള ബന്ധമേ ഉള്ളൂ. നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള വിപുലമായ പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധി BJPക്ക് കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ട നിയോജക മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് എത്രയായാലും മനസ്സിലാകുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകുന്നത് സ്മൃതി ഇറാനിയെയും PP സുനീറിനെയും ഒരുപോലെ കാണുന്ന രാഷ്ട്രീയത്തിലാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരം നടക്കുന്നത് UDFഉം LDFഉം തമ്മിലാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്ന് ഒരാൾ വന്നാൽ ഞങ്ങളെ നിർത്തല്ലേ പറ്റൂ? അതിച്ചിരി അകലെ നിന്ന്
രാഹുൽ ഗാന്ധി വന്നാലും ഞങ്ങൾ അതിൽ വലിയ പ്രത്യേകതകളൊന്നും കാണുന്നില്ല. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. പക്ഷെ വളരെ കരുതലോടെയായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. ഇടതുപക്ഷ ഐക്യത്തിന് തടസ്സമാവുന്ന നീക്കമാണിതെന്ന സന്ദേശം തുടക്കത്തിലേ മായ്ച്ചു കളയാൻ കോൺഗ്രസ് ശ്രമിച്ചു. വടക്കിനെയും തെക്കിനെയും വിഭജിക്കുന്ന ബി ജെ പി ദുർബലമായ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ അവഗണിക്കുന്ന മോദിക്ക് മറുപടി നൽകുകയാണ് ലക്ഷ്യമെന്നും കോൺഗ്രസ് വിശദീകരിച്ചു. This is not a fight with the left or the right, as also the deep connect between the two portions of India, the north and south India, between which Bharatiya Janata Party and Prime Minister Modi has created a deep divide. In the present political scenario, it was finally decided that Rahul Gandhiji will be contesting the elections from Wayanad. BJP talking in this manner, I think it is absolutely ridiculous. It is not a question of whether it is left or right, but it is basically with this intent that southern states of India have to be represented in the political scenario where the government of the day from the center has been totally discriminating against the interests of the southern states of India. When Rahul ji is going there, definitely, you know, he will contribute. I mean, attack will be on the BJP, you know, the way they are, you know, they're trying to destroy the culture of the, you know, the state, like Northeast. When the, you know, the some parties, they are, you know, challenging, especially BJP. I don't want to say anything about other parties. So definitely it will help you. ഇന്നത്തെ നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കേരള ആയി മാറിയ സി പി എം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ അങ്കലാപ്പും അമർഷവും പ്രകടിപ്പിച്ചതിനു പിന്നിൽ കാവ്യനീതിയുണ്ട്. കേരളത്തിൽ അവർ പരമ്പരാഗതമായി എതിരിടുന്ന കോൺഗ്രസ് ബി ജെ പിയെ രണ്ടു കൊമ്പും പിടിച്ച് നേരിടാനൊരുങ്ങുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തന്നെ സി പി എമ്മിനെ നേരിടാൻ കേരളത്തിലെത്തുന്നത് ദേശീയ തലത്തിൽ എന്ത് സന്ദേശമാണ് നൽകുക? Modi led BJP NDA government and to ensure as alternative secular government with the increased strength of the left. Now let the Congress decide what its priorities are. In Kerala it has traditionally been the fight between the LDF and the UDF. Now in that sort of a fight, what is the message they want to give? It's their decision. BJP ആണ് മുഖ്യ ശത്രു എന്ന അഖിലേന്ത്യാ സെക്രട്ടറിയുടെ നിലപാടും BJPയും കോൺഗ്രസും ഒരേപോലെ ശത്രുക്കളാണെന്ന മുൻ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ നിലപാടും മാറ്റുരയ്ക്കുന്ന സന്ദർഭം കൂടിയായി രാഹുലിന്റെ വയനാടൻ അംഗം. ഇടതിനോടുള്ള മത്സരമല്ലെന്ന് കോൺഗ്രസ് മയപ്പെടുത്തുമ്പോൾ ഇടതിനോടുള്ള മത്സരം തന്നെയെന്ന് പിണറായി വിജയൻ കടുപ്പിച്ചു പറയുന്നു. രാഹുൽ ഗാന്ധിയും വയനാട്ടിൽ മത്സരിക്കുന്നു. ഇടതുപക്ഷത്തെ നേരിടുന്നതിന് വേണ്ടി ഉള്ള ഒരു നീക്കമായിട്ടേ കാണാൻ സാധിക്കൂ. ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. ഇടതുപക്ഷത്തെ നേരിടാൻ ആര് വന്നാലും അതിനെ നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഒരു രാഷ്ട്രീയ തീരുമാനമെന്നതിലുപരി വയനാടിന്റെ രാഷ്ട്രീയ ഭാഗധേയവുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിനില്ല എന്ന് മറ്റാർക്കും അറിയുന്നതിനേക്കാൾ കോൺഗ്രസിനറിയാം. വയനാട്ടിൽ നിന്നുള്ള രാഹുൽ തരംഗം വടക്ക് കണ്ണൂർ കാസർഗോഡ് വരെയും തെക്ക് തിരുവനന്തപുരം വരെയും അലയടിക്കും എന്നതു മാത്രമാണ് അവരുടെ പ്രതീക്ഷ. കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നതിൽ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകന്മാരും അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അമേഠിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ കേരളത്തിൽ വരുന്നതോടുകൂടി കേരളത്തിൽ 20-ൽ 20 സീറ്റും യു ഡി എഫ് ജയിക്കുന്ന അന്തരീക്ഷം സംജാതമാവുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ഗുണപരമായ മാറ്റത്തിന് വഴിതെളിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനത്തെ പൂർണ്ണ മനസ്സോടുകൂടി ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ചരിത്രപരമായ ഒരു വിജയം ശ്രീ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെല്ലാം തന്നെ സന്തോഷത്തിൻ്റെ ഉച്ചകോടിയിൽ എത്തിച്ചുകൊണ്ടാണ് ഈ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് 2020-ൽ 20 സീറ്റും കോൺഗ്രസും ജനാധിപത്യ മുന്നണികളും നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫാസിസ്റ്റിനായിട്ടുള്ള പോരാട്ടം
അതിൻ്റെ തേരാളിയായിട്ടാണ് രാഹുൽ ഗാന്ധിയെ നോക്കിക്കാണുന്നത്. ആ പോരാളി ഇവിടെ നിന്ന് മത്സരിക്കുന്നു, അദ്ദേഹം റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ലോക്സഭയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലേറെ ഒരു ജനാധിപത്യ മതേതര പ്രസ്ഥാനത്തിന് അഭിമാനിക്കാൻ ഒരു മുഹൂർത്തമില്ല എന്ന് മാത്രം ഞാനിപ്പോൾ പറയട്ടെ. ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ലീഗണികൾ ആ കൂട്ടത്തിലുണ്ട്. കോൺഗ്രസ്, അതുപോലെ ലീഗണികൾ, മറ്റു ഘടകകക്ഷികൾ, രാഷ്ട്രീയം ഇല്ലാതെയും ഒരുപാട് ആളുകൾ ഒരു പക്ഷേ രാഹുൽ ഗാന്ധി വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഭാവി പ്രധാനമന്ത്രിയുടെ കോൺസ്റ്റിറ്റ്യൻസി, അതിനേക്കാൾ കൂടുതൽ ഭാവി പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ് എന്ന പദവിയാണ് കേരളത്തിന് കിട്ടാൻ പോകുന്നത്, വയനാടിന് കിട്ടാൻ പോകുന്നത്. അതിൽ കുറഞ്ഞ കാര്യം ആരാഗ്രഹിക്കും? സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിനെ കാസർഗോഡ് വന്ന് മത്സരിക്കാൻ എ കെ ജി വെല്ലുവിളിച്ചെന്നൊരു കേൾവിയുണ്ട്. നെഹ്റുവിന് പക്ഷേ അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഏതായാലും നെഹ്റു കുടുംബത്തിലെ ഒരംഗം ഇതം പ്രഥമമായി കേരളത്തിൽ മത്സരിക്കുന്നു എന്ന അഭിമാനം കോൺഗ്രസിനുണ്ട്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിമിഷങ്ങൾക്കകം തന്നെ ആ ആവേശം പ്രകടമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി അമേഠിയിൽ പരാജയം ഭയന്ന് ഒളിച്ചോടിയതാണെന്ന് ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ വളച്ചുകെട്ടാതെ പറഞ്ഞു. ഗതികേടിന്റെയും ദേശീയരാഷ്ട്രത്തെ പോലും പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയും ഈ സീറോ അവറിൽ ഈ അവസാന നിമിഷത്തിൽ വയനാട്ടിലെ ജനങ്ങളുടെ മേൽ ഈ സ്ഥാനാർത്ഥം അടിച്ചേൽപ്പിച്ചത് ആ പ്രസ്ഥാനത്തിന്റെ അപജയത്തെയാണ് കാണിക്കുന്നത്. അമേത്തിയിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മറ്റ് ഗത്യന്തരമില്ലാതെ മുസ്ലിം ലീഗിന്റെ ബലത്തിൽ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റിന് പാർലമെന്റിലേക്ക് ജയിക്കേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായി അപജയമായി ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ഇനി അമേഠിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി ജയിക്കുകയാണെങ്കിലോ രാഹുൽ ഏതു മണ്ഡലം സ്വീകരിക്കും? അത് അമേഠി തന്നെ ആയിരിക്കുമെന്ന കാര്യമറിയാൻ പാഴൂർ പടിപ്പര വരെ പോകേണ്ടതില്ല. അപ്പോൾ വയനാട് വഞ്ചിക്കപ്പെട്ടതായി കേരളത്തിലെ കോൺഗ്രസ് പറയുമോ? ഏതായാലും ഇപ്പോൾ എഴുതാപ്പുറം വായിക്കേണ്ടെന്നാകും കോൺഗ്രസ് പറയുക. കോൺഗ്രസിന് പണ്ട് ഡി കെ ബർവയുടെ പ്രശസ്തമായ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന മുദ്രാവാക്യത്തോടായിരുന്നു പഥ്യം. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ രാഹുലാണ് കേരളം, കേരളമാണ് രാഹുൽ എന്നാണ് കോൺഗ്രസ് പറയാതെ പറയുന്നത്.